Evam Vithani Karmani Gopaha Krishna Sivikshyate Adad Vijavita Projuhu Samabhyatya Suvismitaha Balakasya Dayadani Karmani Atyal Bhudani Vai Kathamarihatya Saujan Magrameshu Alpma Jugupsidam Yasapadahayano Balaha Karena Igena Lilaya Katham Bibhral Giri Varyam Bushkarangajaradiva Togena Milita Akshana Bhutanaya Mahaujasa Pida Stanasaha Pranahi Kalene Vayastanoho Hinvato Othashayana Siyamasya Siyya Charana Udak Anopadad Vibajyastam Judada Prabadahadam Egahaina Sino Rimano Vihaisa, the Itiena Estranavartamahan, Kandagrihadur, Koji the younger was staying in Matrabatu Lukele, Gatsinar Junior Matiba, who beam Dava Badel, Vane Sanjar, Animal San Sadamo, Balaga Yerbuda, Handugamo, Begum Dor, Piam Kadorima Badel, Valsesh, Valsedubina Provision, Damjikam Saya, Hatua, Nibade, Tenagabitan, Izalilea, Hatuara, Sabha, the Idem, the Bentum Sibelanida. Chakre, Talavanam, Shame, Bajibako, Pelanidam, Prelambam, Kadito, Grimbelena, Belisalina, Amoja, Brajabasun, Gobam, Sarin, Nivanidaha, Ashi, Vishadamahi, Indrem, the Mituavim, the Mardal, Prasashu, Duasi, Munam Chakre, Saun, or Vishodaga, Dustejasan, Rago, Spinservation, Nor Zogasa, Nanda, Te, Tanesma, Sutasiapia, Wilpatiga, Katam, Kosapaha, Nobalahakomaha, Drivitarin. Tadono Jaya de Sangavarjanata, the Valpaje, Nanda Uaja, Shruyada, Mevajogova, Vedu Sangaja or Bage, Enam Gumarimudisha Gargomeju, Eduajaha, Gargome, Eduajaha, Varna Strakilas, Yas, and Grinhadoni, come the new who, Sukloria Katatapi, the Idani Krishnadam Gada, Praga, I am Masudeva Sigujija, the Savalpaja, Vasudeva, Yidishimana Pitnaha, some projectshade, Bahu, Nisantinamani Rubani, the Suda Sede, Gunagarmani Rubani, the Anihameda Nojanaha. Eshavasrayatha Silgopagogulandanaha Anena Sarvadurgani Uyamanjastarishyatha Puranena Prajapadesatha Vodasubedidaha Arajagayrikshimana Jigyurdasvin Samayathidaha Ya Edasvin Mahabhagaha Prithingurvandi Manavaha Narayo Bhibhavandi Edan Vishnu Bakshani Vasuraha Tasma Ananda Kumaro Yam Narayana Samogunaihi Shriyagirtiya Anubhavena Dalkarmasuna Vismayaha Itiadha, Mam Samadhi Shagar Gaja Sugriham Gade, Manin Arayana Siam Shankrishna Krishna Garina, Idin Andavaja Sutua Gargagi, the Marjavuga Saha, Drishta Sudan Pavas, the Krishna Sia, Amida Deja Saha, Mudida Nandaman or Chu Krishna Jagada Vismayaha, Deve Varishadi Etnia Vipla Varisha Vajras, Mavarishani Lehi, Sidal Palava Sustri Alpma Saranam, Drishtua Nugambil Smayan, Ulpa Tiga Gare, Nasailam Abelo, Lilo Chilindram Yata. Bibral Ghosh Tamapan Mahendra Madabhil Priyana Indra Ogavam Idi Srimad Bhagavate Mahapurane Paramham Siam Samhidaya Dashamaskanthe Purvardhe Shadda Vimshodhyayaha Sarvatra Govindanama Sangeertanam Atyan Maraya Sadharana Manishirko Oh Krishna Sadharana Kutti, Andrando Isairu, Gava Kutti at Tony. Yogi Galko, Paramat, Matatum, Rubamit to Vernal Tony. Vrishnigal Ko, Paradeva the Eight Tony. Andagova the Galko, Oh, Yangada Nikrishan. Kamsan that Antaganai Tony. Rekrishan live another. Oro Trim, Oro Ridilana Krishna Kadada. And thine Artham, Ilogam, Bhagaval Sritama Ilogam, Onudene. എല്ലാവർക്കും പക്ഷേ ഓരോരുത്തരും ഈ ലോകത്തെ കാണുന്നത് അവരവരുടെ കണ്ണുകളിലൂടെയാണെന്ന് അർത്ഥം വേദാന്ത ശാസ്ത്രത്തിൽ ഇതിന് ദൃഷ്ടി സൃഷ്ടിവാദം എന്ന് പറയാം സൃഷ്ടി എങ്ങനെയോ അങ്ങനെയല്ല നമ്മുടെ സൃഷ്ടി നമ്മുടെ ദൃഷ്ടി നമ്മൾ കാണുന്ന എല്ലാവരും ഒരുപോലെയല്ലല്ലോ അല്ലേ നമ്മുടെ ദൃഷ്ടിക്ക് അനുസരിച്ച നമുക്ക് ഈ സൃഷ്ടിയും പ്രപഞ്ചവും അനുഭവപ്പെടണമെന്ന് നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിന്റെ വാസനയുടെ കളർ അനുസരിച്ച നമ്മൾ ഈ ലോകത്തെ കാണുക Chona Chilila Canada Vachavanoka Chope Legana, Pacha Chilila Canada Vachangelo, Ombreoka Pachiana. Le Carputavan Carpa, Ule, Chile, Orothrim, wherever the Puro Samskarat and the Vasa Nagalade, Cover, Tetla, Canadi, Ludamanasa, Guna Canadi, Luda, Ilogate, Nokuno, Mansayo, Jerishatruai, Jelimitramai, Del Benduai. Ah, Vasane Aguna, Ah, Canada Matica Nalo. വിശുദ്ധമനസ്സോണ്ട് നോക്കുമ്പോൾ എല്ലാം ഭഗവാൻ മനസ്സിലായോ അതാണ് സജ്ജനങ്ങൾ സന്ത മഹാത്മാക്കളെ ലോകത്തെ ഭഗവാനായിട്ട് കാണുന്നു ഇതാണ്
എല്ലാവരും രാമകൃഷ്ണന്മാരൊക്കെ പുഷ്പവർഷം ചെയ്യുക, അവർക്ക് മാലകൾ അണിയിക്കുക, അവരെ വാഴ്ത്തുക, പുകഴ്ത്തുക. രാമകൃഷ്ണന്മാരുടെ മഹത്വം, ഗോകുലവാസികളുടെ മഹത്വം ഒക്കെ വാഴ്ത്തി സ്തുതിക്കുക. ഈ രാജശത്രുക്കളെ കൊണ്ടുവന്ന് മഹാരാജാവിൻ്റെ മുമ്പിൽ വെച്ച് പുകഴ്ത്തുക. പിടിക്കോ ഉടനെ മുഷ്ടിക്കൻ ചാണൂരനെ വിളിച്ചിട്ട് പറഞ്ഞു, ഏയ് സിഗ്നല് കൊടുത്തു. ഉടനെ ചാണൂരെ മുമ്പിൽ വന്നു, ഏ രാമ, ഏ കൃഷ്ണ, മഹാരാജ നിങ്ങൾ കാട്ടിൽ കളിക്കാൻ പോണ സമയത്ത് ദ്വന്ദ്വയുദ്ധം ചെയ്ത് കളിക്കാറില്ലേ? മഹാരാജാവിന് മല്ലയുദ്ധം കാണണം, ദ്വന്ദ്വയുദ്ധം കാണണം മോഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്നോട് യുദ്ധത്തിന് വരണം നോക്കും. അത് കേട്ട സമയത്ത് കൃഷ്ണൻ പറഞ്ഞു, വളരെ വളരെ വിനയത്തോടുകൂടി കൃഷ്ണൻ പറയുക, ആ ഞങ്ങൾ മഹാരാജാവിൻ്റെ പ്രജകൾ തന്നെ, മഹാരാജാവിനെ സന്തോഷിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. കാട്ടിൽ ഞങ്ങൾ കൂട്ടുകാരോട്ട് കളിക്കുമ്പോൾ പല കളികളും കളിക്കും, അതിൽ ദ്വന്ദ്വയുദ്ധമൊക്കെ കളിക്കാറുണ്ട്. പക്ഷേ ബാലാവയം, ഞങ്ങൾ കുട്ടികളും ഞങ്ങൾ വലിയ തടിമാടന്മാരും സമന്മാർ തമ്മിലല്ലേ ഇടിയ കുസ്തി കൂടിയ രസമുള്ളൂ. അതുകൊണ്ട് തുല്യബലയെ ക്രീഡിഷ്യാമോ യഥോചിതം, ഞങ്ങൾക്ക് തുല്യബലവാന്മാരായ കുറച്ച് കുട്ടികളെ തരാമെങ്കിൽ ഞങ്ങളും ഒരു പ്രദർശനം കാഴ്ചവെക്കാമെന്ന്. അതൊക്കെ അല്ലെങ്കിലോ അധർമ്മമാണേ, ശക്തന്മാരും ശക്തിയില്ലാത്തവരും തമ്മിൽ കുസ്തി കൂടുന്നത് അധർമ്മല്ലേ എന്ന് പറഞ്ഞു ഭഗവാൻ. അത് കേട്ട സമയത്ത് ചാണൂരൻ പറയുക, എന്ന ബാലോന കിശോരസ്ത്വം ബലശ്ച ബലിനാംബരഹ, നീയോ ബാലൻ, നീയോ കിശോരൻ, നീയോ കുമാരൻ, നീ ബലവാന്മാരിൽ അതിബലവാനാണ്. ഭഗവാൻ പറഞ്ഞല്ലോ, ബല ബലം ബലവതാമസ്മീ, ബലവാന്മാരുടെ ബലം ഞാനാ. നീ മഹാബലശാലിയാ. എന്താ കാരണം? 10,000 ആനയുടെ ശക്തിയുള്ള കുവലയാപീഠത്തെ കൊന്ന അതിൻ്റെ കൊമ്പും തോളത്ത് വെച്ച് കൊണ്ടുവരണം. നീയാ പറഞ്ഞേ, നീ കുട്ടി, നിനക്ക് തുല്യബലവാന്മാരായിട്ട് ആരവിടെ ഇല്ലാത്തവർ. അതുകൊണ്ട് നീ എന്നോട് യുദ്ധം ചെയ്യൂ, മുഷ്ടിക്കനോട് രാമൻ യുദ്ധം ചെയ്യട്ടെ എന്ന് വെല്ലുവിളി സ്വീകരിക്കണ്ടേ. ആനക്കൊമ്പൊക്കെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ചു, മഞ്ഞപ്പെട്ടെന്ന് ഒതുക്കി കൊടുത്തു. ആ കൗശയുടെ തരയെ കെട്ടി കയ്യൊക്കെ അടിയടിച്ചുകൊണ്ട് ഒരു ചാട്ടം ആ രംഗത്തേക്ക്. പിന്നെ എന്താ ഒരു രസം, എൻ്റെ കുട്ടികളെ ആ കളി കാടേണ്ടതായിരുന്നു. കുട്ടികളാണ് ഏറ്റവും കൂടുതൽ ആസ്വദിക്കുക. ഹാ ഓ, കാണികൾ പറയുക, അഭ്യാസികൾ പറയുക, ഏത് കളരിയില്ല രാമകൃഷ്ണന്മാർ ഈ മലയുദ്ധം പഠിച്ചത്. പക്ഷേ സജ്ജനങ്ങൾക്ക് ഇത് കണ്ട് സഹിക്കണില്ല. നോക്കൂ, രാമൻ്റെ മുഖം ആകെ ചോന്നു, കൃഷ്ണൻ്റെ മുഖം ആകെ വേർത്തു. ഈ കൊച്ചു കുട്ടികളെ തല്ലിക്കൊലിക്കണേ, നമ്മുടെ മുമ്പിലിട്ട് തല്ലിക്കൊലിക്കണേ കാണാൻ നമ്മൾ വരേണ്ടി വന്നുമല്ലോ. ചില അങ്ങോട്ട് നോക്കണില്ല, താഴെ നോക്കി കരഞ്ഞുകൊണ്ടിരിക്കുക. ചില ആൾക്കാർ പറഞ്ഞു, ഈ അധർമ്മസഭയിൽ ഇരിക്കണവർക്കും കൂടി അധർമ്മം വരും. ഈ അധർമ്മമല്ലേ ഇത്? ഈ കൊച്ചു പിഞ്ചു പിഞ്ഞുങ്ങളെ ഈ വലിയ അടിമാരന്മാർ ഇടിക്കുക, ഓ കാലി പിടിച്ച് വലിച്ചെറിയുക, ഒടിയൊന്നിങ്ങനെ അമർത്തുക, കെട്ടിപ്പിടിക്കുക, ഉണ്ടല്ലോ. അവർ ചില ആൾക്കാർ ഇറങ്ങിപ്പോകാൻ തുടങ്ങി. ആ ഭഗവാൻ വിചാരിച്ചു താമസിപ്പിക്കേണ്ടതെന്ന്. ഉടനെ ഭഗവാൻ ചാണൂരനെ മറിച്ചിട്ടു, അവൻ്റെ കാലെടുത്ത് വലിപ്പി രണ്ട് കാലും പിടിച്ചിട്ടു വട്ടത്തിൽ അങ്ങോട്ട് കറക്കിയിട്ട് നിലത്തൊരടിയടിച്ചു. അതോടുകൂടി ബലരാമൻ ഏട്ടൻ്റെ അനിയൻ്റെ സിഗല് കിട്ടാൻ കാട്ടിരിക്കുകയായിരുന്നു ഏട്ടനെ. ഉടനെ മുഷ്ടികനെയും അതുപോലെ തന്നെ താഴ്ത്തടിച്ചു വിട്ടിട്ട് വട്ടത്തിൽ കറക്കൊണ്ട് നിലത്തടിച്ചു. പിന്നെ ശലൻ തോശലകൻ മുതലായേക്കുന്നു. ശലനെ തലയ്ക്കൊരു ചവിട്ട് കൊടുത്തു കൃഷ്ണൻ, അതോടുകൂടി ശലൻ്റെ കഥ കഴിഞ്ഞു. തോശലനെ ഒരു ഇടി കൊടുത്തു, അവൻ്റെയും കഥ കഴിച്ചു. പ്രഥമമല്ല ന്യായം എന്ന് പറയുക, ഈ നാലഞ്ച് പേരെ ശരിയാക്കിയോടുകൂടിയിട്ടോ, മൂന്നാല് പേരെ ശരിയാക്കിയോടുകൂടിയിട്ടോ, ബാക്കിയുള്ള മല്ലന്മാരൊക്കെ ജീവനും കൊണ്ട് ഓടറ ഓട്ടം. വാദ്യഘോഷം ഇങ്ങനെ മല്ലവാദ്യം ഇങ്ങനെ ഉച്ചത്തിൽ കൊട്ടുക, എല്ലാവരും ജയ് വിളിക്കുക, രാമകൃഷ്ണന്മാർക്ക് ജയ്, രാമന് ജയ്, കൃഷ്ണ ജയ്, എല്ലാവർക്കും കംസനാസഹ്യം. ഇത് സഹ്യം വരണില്ല. ആരവിടെ ഈ രാമകൃഷ്ണന്മാരെ പിടിച്ചു കെട്ടിൻ, അവരെ നിങ്ങളെ കൊന്നുകളയിൻ, അസുരേവരെ കൊല്ലിൻ, ആ ഉഗ്രസേനെ കൊല്ലിൻ, നന്ദബാവയെ പിടിച്ചു കെട്ടി അവരുടെ സ്വത്തൊക്കെ പിടിച്ചിറക്കിൻ, ഒരുപാട് ആജ്ഞ. ഇത് പറയുമ്പോഴേക്കും ഭഗവാൻ പരന്തിനെ, പരുന്തെങ്ങനെയാണോ ഈ പാമ്പിനെ റാഞ്ചാൻ ചാടി വീണത്, ഇതുപോലെ ഭഗവാൻ ഇവിടുന്ന് ഒരാറ്റ കുതിക്ക് ഉയർന്ന മഞ്ചത്തിലിരിക്കുന്ന കംസൻ്റെ അടുത്തേക്ക് എത്തി. കംസനപ്പളയ്ക്കും വാളും പരിയൊക്കെ എടുത്തുകൊണ്ട് കൃഷ്ണനോട് യുദ്ധത്തിന് പുറപ്പെട്ടു. ഭഗവാൻ അവനെ ഒരുവിധം അങ്ങോട്ട് ഒതുക്കി ആ തലമുടിക്കുത്തിനെ ഇങ്ങോട്ട് പിടിച്ചിട്ടേ ആ മണ്ഡപത്തിൽ നിന്ന് മോളിൽ നിന്ന് മഞ്ചത്ത് താഴേക്ക് ഒരു തള്ള് പിടാന്ന് വിറച്ചുകൊണ്ട് മരന്നടിച്ച് വീണു കംസൻ. പ്രഭു അവൻ്റെ മോളിൽ നിന്ന്, ഓ അനന്തശക്തി സ്വരൂപനല്ലേ ഭഗവാൻ, 10,000 ആനയുടെ ആനയെ കൊന്നവനല്ലേ ആ ഭഗവാൻ. അവിടുന്ന് ആ കംസൻ്റെ മാറിലേക്ക് ഒരൊറ്റ ചാട്ടം, കംസൻ്റെ മാറിൽ ഒരു ഇടി കൊടുത്തപ്പോഴേക്കും കംസൻ്റെ അല്ലാണ്ട് തന്നെ കംസനെ പേടിച്ച് പേടിച്ച് അത് കഴിഞ്ഞിരിക്കണു ഏതാണ്ട്. പക്ഷെ ഒരു ഭാഗ്യമുണ്ടായി കംസന്. എന്താ അത്? 12 നീണ്ട വർഷം ഭയത്തോടുകൂടിയാണെങ്കിലും ഹരിയെ മറക്കാനായില്ല. ആ ഹരിസ്മരണ ചെയ്ത കംസൻ്റെ മനസ്സ് പരിശുദ്ധമായി. ആ മഹാപ്രഭുവിനെ മാറിലിരുത്തിക്കൊണ്ട്
ആ സച്ചിദാനന്ദമൂർത്തിയുടെ ആ തിരുമുഖം കണ്ട് കണ്ണുകളടച്ച കംസൻ വൈകുണ്ഠത്തിലെത്തി, സായുജ്യമുക്തി കിട്ടി. പന്ത്രണ്ട് കൊല്ലം വെള്ളത്തിൻ്റെ അടിയിൽ പോയി യോഗശക്തി കൊണ്ട് യോഗസാധനകൾ ചെയ്ത സൗഭരിക്ക് വാസനകളെ ജയിക്കാനായില്ല. മത്സ്യങ്ങളുടെ ദാമ്പത്യം കണ്ടപ്പോൾ പോയി 50 കല്യാണം കഴിച്ച് കൂടി. നോക്കണം, വളരെ ശക്തമായിട്ടുള്ള കാര്യം അത്. ഇവിടെ പേടിച്ചിട്ടാണെങ്കിലും നിരന്തര ഹരിസ്മരണ കൊണ്ട് ഈ കംസൻ സായുജ്യമുക്തി അടഞ്ഞു. ഹരിസ്മൃതി സർവവിപത് വിനാശനം മറക്കാൻ പാടില്ല. ഹരിസ്മരണയാണ് നിത്യനിരന്തര ഹരിസ്മരണ ഒന്ന് മാത്രമാണ് മക്കളെ നമ്മുടെ ഏകമായ ധർമ്മം കടമ, ബാക്കിയൊക്കെ വിട്ടുള്ളൂ. ബാക്കി എല്ലാ അനുഷ്ഠാനവും ഇതിനു വേണ്ടിയിട്ടാണ്. ഉള്ളിലെപ്പോഴും ഹരിസ്മരണ, ആ ആത്മനാഥനായ ഭഗവാന്റെ സ്മരണ. സനകാദി മഹർഷിമാരെ എങ്ങനെയാണ് നടക്കണേന്നറിയാമോ? ഹരിശരണം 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 ജപിച്ചുകൊണ്ടേ നടക്കുക. സനകാദികളുടെ മനസ്സ് അരനിമിഷ നേരം പോലും ഭഗവാനെ മറന്ന് ലോകത്തിലേക്ക് പോകണില്ല എന്ന്. നമ്മുടെയൊക്കെ സ്ഥിതിയോ? ഈ ലോകത്തിൽ നിന്ന് അരനിമിഷം ഭഗവാനിലേക്ക് പോകാനാണ് നമ്മളെ പഠനപ്പാട് അല്ലേ? ഭഗവാനെന്ന് വിചാരിക്കുമ്പോഴെങ്കിൽ കുതറിപ്പാഞ്ഞ് പോവല്ലേ, കയറ് പൊട്ടിച്ചോടുന്ന പശുവിനെ മാതിരി. നോക്കൂ, ഹരിസ്മരണം, ഭഗവാനെ സ്നേഹിക്കൂ, ആ സ്നേഹപൂർവ്വം ഭഗവാനെ സ്മരിക്കൂ. ഭഗവത് സ്മരണയാണ് ഏറ്റവും വലിയ സാധന, ബാക്കിയെല്ലാം സെക്കൻഡറി. റിച്വൽസൊക്കെ സെക്കൻഡറി, റിച്വൽസൊക്കെ ഇതിനു വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ഈ റിച്വൽസിൽ ഈ ചടങ്ങി കുടുങ്ങി കിടക്കരുതേ. ചടങ്ങുകളൊക്കെ എന്തിനാണെന്ന് അറിയണം. തത്വം അറിഞ്ഞിരിക്കും നമ്മൾ ചടങ്ങി കുടുങ്ങി പോകും. മനസ്സിലായോ? എപ്പോഴും നമ്മുടെ ആത്മാവായി, നമ്മുടെ അച്ഛനായി, അമ്മയായി, ബന്ധുവായി, സുഹൃത്തായി, നമുക്കെല്ലാമെല്ലാമായി നമ്മെ നാമാക്കുന്ന ആ ഭഗവാനെ മറക്കാൻ പാടുമോ? ആ ഭഗവാനല്ലേ നമ്മുടെ സർവസ്വം. ഇത് നമ്മൾ തിരിച്ചറിയുമ്പോഴാണ് ഹാ, എന്തിനു സമയമില്ലെങ്കിലും നമുക്ക് ഭഗവാനെ ഭജിക്കാൻ സമയമുണ്ടാവും, അവിടുത്തെ നാമം ജപിക്കാൻ സമയമുണ്ടാവും. മനസ്സിലായോ? എന്തും അവിടുത്തെ വിചാരിച്ചു കൊണ്ട് വേണം ചെയ്യാൻ. അങ്ങനെയുള്ള കംസനും സൽഗതി കിട്ടി. നോക്കൂ, വിദ്വേഷത്തോ ഭയത്തോടെയാണെങ്കിലും നിരന്തരം ഭഗവാനെ സ്മരിച്ചാൽ വാസനകൾ മുഴുവൻ ക്ഷയിക്കുകയായി. വാസന നശിച്ചാലേ മനസ്സ് ഭഗവാനിൽ അടങ്ങു ചേരൂ. ഭഗവാനോട് ചേർന്നാലേ മനസ്സ് ഭഗവാനോട് ചേർന്നാലേ സംസാരത്തിൽ നിന്ന് മോചനമുള്ളൂ കേട്ടോ. അതാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അതിനുശേഷം പിന്നെയോ രംഗൊക്കെ മാറി. എല്ലാവരും ഇതുവരെ കംസനെ ജയി വിളിച്ച ആൾക്കാർ വീണ് കൃഷ്ണൻ ജയി വിളിക്കാൻ തുടങ്ങി. കൃഷ്ണൻ രാജാവണമെന്നായി, കൃഷ്ണനെ ചക്രവർത്തിയാക്കണമെന്നായി. ഭഗവാൻ രാജാവണ ആളല്ല, ഭഗവാൻ കിങ് മേക്കറാണ്. മനസ്സിലായോ? ഭഗവാൻ പറഞ്ഞു, ഞാനൊന്നുമല്ല, ഇവിടെ മുത്തശ്ശൻ ഗൃഹേന മഹാരാജാവായിരുന്നല്ലോ ഇവിടുത്തെ ചക്രവർത്തി. കംസൻ നിഷ്കാസനം ചെയ്ത് സ്വയം ജയിലിലിട്ടിട്ട് സ്വയം രാജാവായി പ്രഖ്യാപിച്ച് ഭരണം പിടിച്ചെടുക്കല്ലേ ഇതേ. അതുകൊണ്ട് ഉഗ്രസേന മഹാരാജാവിനെ ജയിലിൽ നിന്ന് മോചിപ്പിച്ചു. അദ്ദേഹത്തിനെ കുളിപ്പിച്ച് വസ്ത്രാലങ്കാര വിഭൂഷിതനാക്കി ആ സിംഹാസനത്തിലിരുത്തി. ഇത് പറഞ്ഞു, മുത്തശ്ശാം, മുത്തശ്ശനാണ് ഇവിടുത്തെ ചക്രവർത്തി. എന്നും അന്നും ഇന്നും ഞങ്ങളൊക്കെ അവിടുത്തെ സേവകന്മാർ. ഞങ്ങളവിടെ അങ്ങേ സേവിച്ചുകൊണ്ടിരിക്കുന്നിടത്തോളം കാലം ഒരു ശക്തിയും അവിടുന്ന് ഭയപ്പെടേണ്ടതില്ല. ലോകപാലകന്മാരും ദേവതകൾ പോലും അങ്ങേക്ക് കപ്പം തരും. ഉഗ്രസേന മഹാരാജാവിനെ രാജാവാക്കി വാഴിച്ചു. അതിനുശേഷം ചെയ്തെന്താ? ഓടി കൃഷ്ണൻ. എന്ത് ചെയ്തു? ജയിലല്ലേ അച്ഛനും അമ്മയും. അച്ഛൻ്റെ അമ്മയും അവിടുന്ന് മോചിപ്പിച്ചു. അച്ഛൻ്റെ അമ്മയുടെ കാലങ്ങട് വീണ് നമസ്കരിക്കുക. വസുദേവനും ദേവകിയും തൻ്റെ ഉണ്ണികൾ സാക്ഷാൽ സർവേശ്വരനാണ്, ഈശ്വരാവതാരാണെന്ന് അറിഞ്ഞ് തൊഴുതുകൊണ്ട് നിൽക്കുക. അപ്പോൾ ഭഗവാൻ തൻ്റെ മായ അങ്ങോട്ട് പ്രയോഗിച്ചു. മാതാപിതാക്കന്മാരെ നോക്കാത്ത പുത്രന്മാര് മഹാപാപികളാണ്, ദുഷ്ടന്മാരാണ്, നീചന്മാരാണ്. പക്ഷെ എന്താ ചെയ്യുക? കുട്ടികളായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ധർമ്മം നിർവഹിക്കാനായില്ലല്ലോ. അച്ഛ അമ്മേ ആ കംസനെ പേടിച്ച് നാട് വിട്ട് കുറേ കാലം താമസിക്കേണ്ടി വന്നുകൊണ്ട് എന്ന് പറഞ്ഞ് ആ അമ്മയെ കെട്ടിപ്പിടിക്കണു. അപ്പളക്കും നോക്കണം ആ ദേവകിയുടെ സ്ഥലങ്ങളിൽ നിന്ന് ആ പ്രേമ വാത്സല്യം കൊണ്ട് പാലൊഴുകാൻ തുടങ്ങി. വാരിയെടുത്ത് ആറോട് ആലിംഗനം ചെയ്തു രാമനെയും കൃഷ്ണനെയും. അതിനുശേഷം ഗർഗമഹർഷി വിളിച്ച് ജാതകർമ്മം പോലുള്ള കർമ്മങ്ങൾ ആ ചെയ്യേണ്ട കുട്ടികൾക്ക് ചെയ്യേണ്ട ഷോഡശ സംസ്കാരങ്ങളുണ്ടേ, അതൊക്കെ നന്ദൻ അവിടെ ചെയ്യിച്ചിട്ടുണ്ട്, ഇവിടെ ചെയ്യിച്ചിട്ടില്ല, ഇതൊക്കെ അവിടെ ചെയ്യിച്ചു. അത് കഴിഞ്ഞ് ഭഗവാൻ നന്ദഗോപരെ സമീപിച്ചു. നന്ദഗോപർക്കാകപ്പാടെ ഇനി എന്താ ചെയ്യേണ്ടത് നിശ്ചയില്ലാണ്ടായി. രാമൻ തൻ്റെ മകനല്ല രോഹിണി പുത്രനാണെന്നറിയാം, പക്ഷെ കൃഷ്ണൻ തൻ്റെ മകനല്ല എന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടോ അവർ? ഇപ്പോൾ ഇവിടെ വന്ന് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയപ്പോഴല്ലേ കൃഷ്ണനും ദേവകീ പുത്രനാണ് ഞങ്ങൾ വളർത്തിയുണ്ടായെന്ന് മനസ്സിലായത്.
ഞാൻ എങ്ങനെ തിരിച്ചുപോയി, ഇതെങ്ങനെ യശോദയെ വിശ്വസിപ്പിക്കുക, യശോദയ്ക്ക് വിശ്വസിപ്പിക്കാൻ പറ്റിയത്? കണ്ണുകളോട് നിൽക്കുന്ന ആ നന്ദബാബയുടെ കൽക്ക പോയി വീണു കിട്ടോ രാമനും കൃഷ്ണനും കെട്ടിപ്പിടിക്കണം, കെട്ടിപ്പിടിക്കണു. ചാ അമ്മേ, സ്വന്തം അമ്മയെയും അച്ഛൻ്റെയും അഭാവം അറിയിക്കാതെ ഞങ്ങളെ സ്നേഹത്തോടെ പാലുകൂട്ടി വളർത്തിയ നിങ്ങളോട് ഞങ്ങളെന്നും കടപ്പെട്ടിരിക്കണം. ഞങ്ങളെങ്ങനെയാണ് നിങ്ങൾക്ക് ഉപകാരം ചെയ്യാൻ? ഇതാ ഇവിടുത്തെ സ്ഥിതികൾ കച്ചൻ കണ്ടില്ലേ? കംസനെ മരിച്ചു കൊന്നെങ്കിലും ഇനി ഇവിടുത്തെ സ്ഥിതികൾ ശാന്താവാൻ കുറച്ച് നാളും കൂടി വേണ്ടി വരും. ഞങ്ങളുടെ സാന്നിധ്യം കുറച്ച് ദിവസം കൂടി ഇവിടെ വേണ്ടി വരും. ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ശരിയായതിന് ശേഷം സ്ഥിതിഗതികളൊക്കെ ഒന്ന് ശാന്തമായ ഞങ്ങൾ വരാവേ വരാട്ടോ അച്ഛാ, അമ്മോട് പറയണേ എന്ന് പറഞ്ഞ് അവിടെ നിന്ന് വന്ന ഗോവന്മാർക്കും കൂട്ടുകാർക്കും അച്ഛനും അമ്മയ്ക്കും തേരിൽ എന്തെല്ലാമാണ് സമ്മാനങ്ങൾ കൃഷ്ണൻ കൊണ്ടുവരക്കണ സ്നേഹത്തോടെ, അതൊക്കെ കൊടുത്ത് നന്ദഗോപർക്ക് തിരിച്ചു പോകാണ്ടിരിക്കാനും വയ്യ. കാര്യം അദ്ദേഹത്തിന് കാര്യഗൗരവം മനസ്സിലായി. നിറഞ്ഞ കണ്ണുകളോടുകൂടി വിടവാങ്ങി അങ്ങനെ നന്ദഗോപർ തിരിച്ച് പോവുക. അതിനുശേഷം പിന്നെ ഭഗവാൻ ചെയ്തെന്താ? ഭഗവാൻ ലോകഗുരുവാൻ പോണ ആളല്ലേ, നാളെ വലുതാവുമ്പോൾ കൃഷ്ണൻ ഗുരുവാകും പോലെ, ചരാചര ഗുരു ഗീതാചാര്യനാവണ്ടേ? താൻ ഗുരുവാവണമെങ്കിൽ ആദ്യം ശിഷ്യനാവണ്ടേ? ശിഷ്യനാവാതെ ഒരു ഗുരുവായാൽ ആളെ ശിഷ്യന്മാരും അറിയും, ഏ ഞങ്ങൾക്ക് ഗുരുവൊന്നും ആവശ്യമില്ല, എന്തുകൊണ്ട്? എൻ്റെ ഗുരുവിന് ഗുരു ഉണ്ടായിട്ടില്ല, ഇങ്ങനെ പറയും. അത് ഭയങ്കര അനർത്ഥവും, മനസ്സിലായോ? അതുകൊണ്ട് നമ്മുടെ ഈശ്വര അവതാരങ്ങൾ ശ്രീരാമനും ശ്രീകൃഷ്ണനും എല്ലാവരും എന്തു ചെയ്യുന്നു? അവർ ഗുരുനാഥനെ പോയി സേവ ചെയ്ത് വേദശാസ്ത്രങ്ങളൊക്കെ പഠിച്ച് ഈവൻ വേദസ്വരൂപികളാണവർ, അവരിൽ നിന്നാണ് വേദം ഉണ്ടായത്, എന്നിട്ടും അവരൊക്കെ പഠിക്കണം. ഇതിനെ ലോകത്തിന് മാതൃകയാവാൻ നമ്മളറിയണില്ല. നമ്മൾ ആ നമ്മുടെ ഗുരുനാഥന്മാർക്ക് ഗുരുവില്ല എന്നൊക്കെ പറയണു, ആ ഗുരുനാഥന്മാർക്ക് എത്രയോ ഗുരുക്കന്മാരുണ്ടായിട്ടുണ്ടോ? അത് നമ്മൾ കണ്ടുണ്ടോ? ഇല്ലല്ലോ. ഗുരുവില്ലാതെ ഹൃദയത്തിൽ അജ്ഞാനം നീങ്ങില്ല ആർക്കും. ഗുരുരനുഗ്രഹേണൈവ പുമാൻ പൂർണ്ണ പ്രശാന്തേ എന്ന് പറയണത് അവതാര വരിഷ്ഠനായ ഭഗവാൻ ശ്രീകൃഷ്ണൻ. ഗുരുകാരുണ്യം സമ്പൂർണ്ണമുണ്ടായി എന്നാൽ മാത്രമേ ഹൃദയത്തിൽ അജ്ഞാനം നീങ്ങി അവൻ കൃതാർത്ഥനായി ധന്യനായി പരമശാന്തി അടയുള്ളൂ എന്നാണ്. അപ്പോൾ ഭഗവാൻ എന്തു ചെയ്തു? ലോകത്തിനെ മാതൃകയാവാൻ വേണ്ടി അവന്തിയിൽ, മധ്യപ്രദേശിലാണ് ഉജ്ജയിനടുത്ത്, അവന്തിയിൽ സാന്ദീപിനി മഹർഷിയെ ഗുരുകുലം നടത്തുന്നുണ്ട്. ആ ഗുരുകുലത്തിൽ പോയി അവിടെ ചെന്നു. സാന്ദീപിനി മഹർഷിക്ക് അറിയാം ഈ രാമനും കൃഷ്ണനും മഹിമകളൊക്കെ ഇതുവരെ കേട്ടിട്ടുണ്ട്, അത്ഭുതങ്ങൾ. ഓ, അവരെ ശിഷ്യരായി കിട്ടിയോണ്ട് വളരെ സന്നിരായി കൃതാർത്ഥരായി എല്ലാം പഠിപ്പിച്ചു. ഒരു പ്രാവശ്യം പറയുമ്പോഴേക്കും അവരൊക്കെ തിരിച്ചിങ്ങോട്ട് പറയുക, കാരണം ഈ പഠിപ്പിക്കുന്ന വേദമൊക്കെ അവരുടെ നിശ്വാസങ്ങളാണല്ലോ. ആ അവർക്ക് പഠിക്കേണ്ട ആവശ്യമില്ല ഒക്കെ പറഞ്ഞു സന്തോഷമായി. 64 ദിവസമേ വേണ്ടിയെന്നുള്ളൂ. 4 വേദങ്ങൾ, വേദാംഗങ്ങൾ, ഉപവേദങ്ങൾ, ഷഡ്ദർശനങ്ങൾ, 64 കലകൾ, ഇനി ഒന്നുമില്ല പഠിക്കാൻ, എല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി ഒന്നും നിങ്ങളെ പഠിപ്പിക്കുകയല്ല, നിങ്ങൾക്കൊക്കെ പഠിഞ്ഞേക്കണു എന്ന് പറഞ്ഞു. എന്നാൽ എന്താ ഗുരുദക്ഷിണ ചെയ്യേണ്ടേ ചോദിച്ചു. അപ്പോൾ ഗുരുപത്നിയോട് പോയി ചോദിച്ചു, ഇവർ സാധാരണ കുട്ടികളല്ലല്ലോ, അതുകൊണ്ട് സാധാരണ എന്തെങ്കിലും ഗുരുദക്ഷിണയല്ല അവരോട് ചോദിക്കേണ്ടത്. അപ്പോൾ ഈ ഗുരുനാഥന്മാർക്കാകെ ഒരാൺകുട്ടി ഉണ്ടായിരുന്നു. ആ കുട്ടി ഒരു കുട്ടിക്കാലത്ത് സമുദ്ര സ്നാനത്തിൽ പോയപ്പോൾ വെള്ളത്തിൽ മുങ്ങി മരിച്ചുപോയി. അപ്പോൾ ഗുരുപത്നി പറഞ്ഞു, ആ മരിച്ച കുട്ടിയെ ഗുരുദക്ഷിണയായിട്ട് കൊണ്ടുവരാൻ പറ്റുമോ ചോദിക്കൂ. അങ്ങനെ ഗുരുനാഥൻ പറഞ്ഞു. ഉടനെ അതിനെന്താ, ഭഗവാൻ വിചാരിച്ചാൽ വല്ല വിഷമമുണ്ടോ? ഭഗവാൻ ഈ ലോകത്തെ സൃഷ്ടിക്കുന്ന ആളാല്ലേ, ഭഗവാനാണ് അന്തകന് പോലും അന്തകൻ, അന്തകൻ്റെ പോലും ആ സ്വാമിയാണ്. അവിടെ രണ്ടുപേരും നേരെ അങ്ങോട്ട് പോയി ആ കുളി ആ സമുദ്രത്തിൽ ചെന്നു. ആ സമുദ്രദേവതയോട് ചോദിച്ചു, എവിടെ എൻ്റെ ഗുരുനാഥൻ്റെ കുട്ടിയെന്നും. പറഞ്ഞു, എനിക്കറിയില്ല, ഇവിടെ ഒരു അസുരനുണ്ട് ശംഖിൻ്റെ ആകൃതിയിൽ, ഒരു പഞ്ചജനൻ എന്ന് പേരായിട്ട്, ചിലപ്പോൾ അവനെ ഇങ്ങനെ ഇതുണ്ടാവും. ഉടനെ വെള്ളത്തിൽ ചാടി ആ പഞ്ചജനനെ വധിച്ചു. നോക്കുമ്പോൾ അവനൊന്നും കുട്ടിയെ കിട്ടിയില്ല. ഉടനെ ആ ശംഖെടുത്തു, അതാ ഭഗവാന്റെ പാഞ്ചജന്യം എന്ന ശംഖ്. ആ പാഞ്ചജന്യം വിളിച്ചുകൊണ്ട് നേരെ അങ്ങോട്ട് കയറി ചെന്നു യമധർമ്മൻ്റെ ആ സംയമനീപുരിയിലേക്ക്. യമധർമ്മൻ കിടുകട വിറച്ചുകൊണ്ട് ഓടി വന്ന് ഭഗവാന്റെ കാൽക്കൽ വീണ് നമസ്കരിക്കുക, പൂജിക്കുക. ഭഗവാന്റെ വലിയ ഭക്തനാണേ, എവിടെ ഭാഗവതം നടക്കണ്ടോ അവിടെ യമധർമ്മനുണ്ട് അവിടെ, അറിയോ? ആ എവിടെ എവിടെ രാമായണം നടക്കണ്ടോ, രാമായണം വായിക്കുന്നിടത്ത് ഹനുമാൻജി വന്നിരിക്കുമല്ലോ സൂക്ഷ്മരൂപത്തിൽ. ഇതുമാതിരി ഭഗവാൻ്റെ കഥ കേട്ട് ഭാഗവതം വായിക്കണ്ടെങ്കിൽ അവിടെ യമധർമ്മൻ വന്നിരിക്കേണ്ടത്, അത്ര ഇഷ്ടം. യമധർമ്മൻ ചോദിച്ചു, എന്താണാവോ സ്വാമി, അവിടുത്തെ അവതാരം കാണാൻ ഭാഗ്യമുണ്ടായില്ലോ? അപ്പോൾ പറഞ്ഞു, എവിടെ എൻ്റെ ഗുരുപുത്രൻ? ഗുരുപുത്രനെ ഇവിടെ കൊണ്ടുവരുമെന്ന് പറഞ്ഞു ജീവനോടെ. അങ്ങനെ ഗുരുപുത്രനെ കൊണ്ടുകൊടുത്തു, മരിച്ച ഗുരുപുത്രനെ ജീവനോടെ ഗുരുനാഥന് കൊണ്ടുകൊടുത്തു. എന്താവും ഗുരുനാഥൻ്റെ സന്തോഷമല്ലേ,
നിങ്ങൾ പഠിച്ച വിദ്യകളൊക്കെ നിങ്ങൾക്ക് വേണ്ട സമയത്ത് പ്രയോജനപ്പെടുത്തേ എന്ന് പറഞ്ഞ് രണ്ട് കൈയും ശിരസിൽ വെച്ച് അനുഗ്രഹിച്ച് അവരെ പറഞ്ഞയച്ചു. അതിനുശേഷം കൃഷ്ണൻ ചെയ്തെന്തറിയോ, നമ്മളൊക്കെ ഓർമ്മിക്കണം, നന്ദിയില്ലാത്തവരാവരുത് നമ്മൾ. ഈ ലോകം പൊതുവെ നന്ദിയില്ലാത്ത ലോകമാണ്. കൃഷ്ണൻ എന്താ ചെയ്തത്? കൃഷ്ണന് പിന്നെ ആ കൃഷ്ണൻ്റെ മനസ്സിലെപ്പോഴും ആ അച്ഛനും അമ്മയും ദേവകീ വസുദേവരെക്കാളും തനിക്ക് വേണ്ടി എല്ലാം ചെയ്ത് തന്നെ താനാക്കിയ ആ യശോദയും നന്ദനും ആ പരമപ്രേമം കൊണ്ട് തന്നെ കുളിർപ്പിച്ച ആ ഭക്തവത്സലകളാ ഭക്തകളായ ആ ഗോപിമാരും ഗോപന്മാരുമൊക്കെയാണ്. ഗോകുലത്തെ മറക്കാൻ വയ്യ കൃഷ്ണൻ വൃന്ദാവനത്തെയും. ഉടനെ തൻ്റെ ഏറ്റവും പ്രിയഭക്തനും ശിഷ്യനുമൊക്കെ ആയിട്ട് സുഹൃത്തുമൊക്കെ ആയിട്ടുള്ള ഉദ്ധവനെ വിളിച്ചു. ഉദ്ധവരെ, മറ്റാർക്കും ആ ഗോപിമാരുടെ മഹത്വം പറഞ്ഞാൽ മനസ്സിലാവില്ല. അങ്ങൊരു ഭക്തനായതുകൊണ്ട് അങ്ങക്കറിയും. അങ്ങ് ആ ഗോകുലത്തിൽ പോയിട്ട് അച്ഛനും അമ്മയും എൻ്റെ വിയോഗത്തിൽ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഗോപിമാരെയും ഒക്കെ ഒന്ന് സമാധാനിപ്പിക്കൂ എന്ന് പറഞ്ഞ സന്ദേശമൊക്കെ കൊടുത്തയച്ചു. ഭഗവാൻ ഉദ്ധവൻ വിചാരിച്ചു ഇതെന്തര പാടപ്പോൾ. ഉദ്ധവൻ വലിയ ബുദ്ധിമാനും അതുമാതിരി ബൃഹസ്പതി എന്ന് ശാസ്ത്രങ്ങളൊക്കെ പഠിച്ചിട്ടുള്ള ആളല്ലേ. അദ്ദേഹം അവിടെ ചെന്നു. ചെന്നപ്പോഴേക്കും ഭഗവാൻ്റെ ആ മന്ത്രിയാണെന്ന് അറിഞ്ഞ് വസുദേവർ ഗംഭീരമായി ഗംഭീരായിട്ട് സൽക്കരിച്ചു. അതിനുശേഷം ഇങ്ങനെ ഓരോന്ന് കൃഷ്ണനെക്കുറിച്ച് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുക. അതവർക്ക് ഉദ്ധവർക്ക് അന്ന് അങ്ങോട്ട് പറയാൻ വയ്യ, ഹേയ് എങ്ങനെയാണ് ഞങ്ങൾ ആ കൃഷ്ണനെ ഞങ്ങൾക്ക് മറക്കാൻ പറ്റുക? ആ കൃഷ്ണനൊന്ന് മറന്നാൽ മതിയായിരുന്നു എപ്പോൾ വിചാരിക്കുന്നത്. ഇവിടുത്തെ ഓരോ രംഗങ്ങളും ആ കൃഷ്ണസ്മരണയെ ഉളവാക്കുന്നതാണ് എൻ്റെ ഉദ്ധവരെ. എന്തെല്ലാം ആപത്തുകൾ ഇവിടെ ഉണ്ടായി. ആ അസുരന്മാർ എത്ര പേര് വന്നു, പേമാരി വന്നു. അന്ന് കൃഷ്ണൻ രക്ഷിച്ചു, കൊടുങ്കാറ്റ് ഇന്ന് രക്ഷിച്ചു, അഗ്നിബാധ ഇന്ന് രക്ഷിച്ചു അല്ലേ. അന്നൊന്നും കൃഷ്ണൻ ഞങ്ങളെ രക്ഷിക്കാണ്ടിരുന്ന് ഞങ്ങളങ്ങോട്ട് മരിച്ചാൽ മതിയായിരുന്നു എന്ന് തോന്നുക. ഓരോ ആപത്തിൽ നിന്നും ഓടി വന്ന് കാത്തുരക്ഷിച്ച ആ പ്രഭു ഇപ്പം ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ച് പോയില്ലേ.